Rahul Gandhi, Imasam, Amupadin, Kalatiran, and was a Munosadan Kalatilund, Pinatilund. But then Sierra would come born in the Munosha Porti, Isamet, Barchatil, Nanola, Chagrim, Amanda, the thing of the day. That's in a seer and go to another. Yaman's like in the room. Number carelier Nalla Adi there. Adi the Gilvan, number Nalona Sea. Adi. And a number of very bold, our Kistapata food on Daki Gurganoka, number Akari, the number of Mundi, and Mundi, അല്ല രാവിലെ പിന്നെ അത് മാത്രമല്ല ചിലപ്പം അപ്പവും പിന്നെ ചിക്കൻ സ്റ്റൂവും ചിലപ്പം കൊടുക്കും പിന്നെ പോകുന്ന വഴി ഒരു ചായക്കടയിൽ അപ്രതീക്ഷിതമായി ചാടി കയറുവാനാണ് ചാടി കയറി അവിടെ അവിടെ അങ്ങ് പിന്നെ ഈ കടലില്ലാത്തത് ഭാഗ്യം കടലുണ്ടായിരുന്ന പുള്ളി കടലിൽ ചാടിയനെ പുഴയുണ്ടെന്നുള്ളതല്ലേ ഇപ്പൊ പുള്ളി കടലിലല്ല കായലിൽ ഉണ്ടായാലും ചാടും കാരണം ഈ ഈടിയുടെ അടുത്തിരുന്ന് വേർത്ത് വേർത്ത് ഇങ്ങനെ ഇരിക്കുകയല്ലേ അപ്പൊ അതുകൊണ്ട് അതെ ചൂട് കയറി ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ എന്തായാലും ഒരു കാര്യം സംബന്ധിച്ചു ആ പറയും അദ്ദേഹത്തെ ഇവിടെ വരുത്താൻ കാരണം പിന്നെ എസ് എഫ് ഐ ആണ് എസ് എഫ് ഐക്കാർക്ക് കഴിഞ്ഞു അവർ വിചാരിച്ചപ്പോൾ പിള്ളേർ പഠിക്കുന്ന കുട്ടികൾ വിചാരിച്ചപ്പോൾ ഇന്ത്യയിലെ എല്ലാവരും ഉറ്റുനോക്കുന്ന വയനാടൻ പ്രധാനമന്ത്രിക്ക് വയനാട്ടിൽ ഒരവസരം കിട്ടി അപ്പൊ ഡി ഒ എഫ് ഐക്കാർ വിചാരിച്ചിരുന്നെങ്കിൽ പ്രിയങ്കയും എല്ലാവരും സോണിയയും പിന്നെ പാർട്ടി വിചാരിക്കണ്ട വലിയ ഗാന്ധിയും ഒക്കെ വരുമായിരുന്നു പക്ഷേ എന്തോ ആയാലും വയനാട്ടിലെ ജനങ്ങൾ അവര് ഭാഗ്യം ചെന്നവരാ തീർച്ചയായിട്ടും അവർക്ക് തെരഞ്ഞെടുപ്പ് ഇതുപോലൊരു എം പി എ കിട്ടാൻ അല്ല തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ട് ചോദിക്കാൻ വന്ന ആളിനെ പിന്നെ ഒരു പ്രാവശ്യം കൂടി കാണാൻ കഴിയുന്നില്ലോ എന്നുള്ളൊരു ഒരു മഹാഭാഗ്യമല്ലേ അത് ഇപ്പം എത്രയോ ആളുകൾ മണ്ഡലത്തിൽ ജില്ലാ തലങ്ങളുണ്ട് അപ്പൊ രാവിലെ ഒരു പ്രാവശ്യം ഇങ്ങനെ അയാളുടെ ആഫീസ് അടിച്ചു തകർത്തു എന്നറിഞ്ഞപ്പോ എങ്കിലും വരണ്ടേ അത് അടിച്ചു തകർത്തൊന്നുമില്ല അല്ല അവരും ദേശഭീകാരുണ്ടെന്ന് വാഴ വെച്ചതേ ഉള്ളു പുള്ളി ഇരിക്കുന്ന കസേര പുള്ളി ഇരിക്കുന്ന കസേരയിൽ വാഴ വെച്ചപ്പോൾ ആ വാഴയാണ് ആ കസേര ഇരിക്കുന്നത് ഉയർന്ന ജനാധിപത്യ മൂല്യം കാക്കുന്ന ഒരാളാണ് കാരണം നെഹ്റു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അങ്ങനെയുള്ള ഒരു മനുഷ്യനായിരുന്നു ഉയർന്ന ജനാധിപത്യ മൂല്യം പ്രതിപക്ഷ ബഹുമാൻ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് എ കെ ജിക്ക് ആയിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞതുപോലെ ഉയർന്ന പ്രതിപക്ഷ ബഹുമാനവും ഉന്നത പിന്നെ ചിന്തകളും ആണ് എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു ചെറിയ പൊടി സംഘടന ഒരു വിചാരിപ്പ് ഉടൻ തന്നെ അദ്ദേഹം ഓടി വരുന്നത് എന്തുകൊണ്ടാണ് ഞാനിവിടെ ഉണ്ട് നിങ്ങളുടെ പ്രതിഷേധം ഞാൻ കാണുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ചെയ്തൊരു നല്ല കാര്യമാണ് അങ്ങനെയെങ്കിലും എനിക്ക് വരാൻ കഴിഞ്ഞല്ലോ എന്ന് പറയാൻ വേണ്ടി നേരിട്ട് പറഞ്ഞ അവർക്ക് എസ് എഫ് മിക്കവാറും എസ് എഫ് ഐയുടെ ആഫീസിൽ അവർ സന്ദർശിക്കുമെന്ന് എനിക്ക് തോന്നുന്നു കാരണം ഇങ്ങനെ അത് മാത്രമല്ല എസ് എഫ് ഐക്കാർ വേറൊരു കാര്യം കൂടെ ചെയ്തു അത് നമ്മുടെ ഗാന്ധിജിയില്ലേ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തുന്ന ഒരു കക്ഷിയുണ്ടല്ലോ ഒരു ഒരു പടം ഒരുതനെന്നോ പന്തി വയോധികനോ അദ്ദേഹത്തിന്റെ പടമൊക്കെ എടുത്ത് ചവിട്ടി ഒടിച്ച് കളഞ്ഞില്ലേ അതൊക്കെ വെറുതെ അത് അവിടുത്തെ ഉള്ള പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലെ ജീവനക്കാർ ചെയ്തതാന്ന് ഇവിടെ മറ്റുള്ളവർ പറയും കാരണം അവര് യഥാർത്ഥത്തിൽ അവിടെ നടന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട് അതിനകത്ത് ഒരിടത്തും ഇത് അവർ പടം എടുത്ത് എറിയുന്നതൊന്നും കാണിക്കുന്നില്ല അവരാ അങ്ങോട്ട് പ്രകടനമായിട്ട് അങ്ങോട്ട് മുദ്രാവാക്യം വിളിച്ച് അവർ ചെല്ലുന്നു ചെന്ന് ആ വാഴയെടുത്ത് ആ കസരയിൽ വെക്കുന്നു അവരതുപോലെ തിരിച്ചു പോകുന്നു അതിന്റെ അതിന്റെ വീഡിയോ ഉണ്ട് മറ്റേതൊക്കെ ചെയ്തത് അവിടെ ആക്രമിച്ച് അവിടെ ആക്രമണം നടത്തിയത് വേറെ ക്ഷുദ്രശക്തികളാണ് എന്നാ പിന്നെ എസ് എഫ് ഐക്കാരെ നമ്മൾ നന്ദി പറയണം കാരണം അതെ കാരണം പണ്ടേ തന്നെ സോണിയാഗാന്ധി പറഞ്ഞിട്ടുണ്ട് കാരണം കുറെ പുസ്തകങ്ങളുടെ അടുത്ത് വെച്ച് വായിക്കുന്ന ഒരു കാർട്ടൂൺ ഒരു കേരള മന്ത്രി വന്നിരുന്നു അപ്പൊ ഒരു ദിവസം രാവിലെ നോക്കുമ്പോഴത്തേക്കും ഇയാൾ അഞ്ചാറ് പുസ്തകം എടുത്തു വെച്ച് ഇങ്ങനെ വായിച്ചോണ്ടിരിക്കുന്നു അപ്പം ചോദിച്ചു മോനെ നീ എന്താടാ ചെയ്യുന്നത് പറഞ്ഞ് അമ്മയെ ഞാൻ പിന്നെ മോഡിക്ക് പഠിക്കുകയാണെന്ന് പറഞ്ഞു അപ്പോൾ ഈ സ്ത്രീ തലയിൽ കൈവച്ച് ഇങ്ങനെ പറയണു ആ സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ രണ്ട് വാഴ വെട്ടി വയ്ക്കാൻ എന്ന് പറയുന്നത് പ്രസിദ്ധമായ ഒരു കാർട്ടൂൺ കേരളമതിയിൽ ആ ഒരു വൃക്ഷദിനം പ്രമാണിച്ച് കേരളത്തിലുണ്ടായിരുന്നത് അപ്പോൾ അതാണ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നത് കാരണം സോണി ഇപ്പോഴും വിചാരിക്കുന്നത് ആ സമയത്ത് രാജീവ് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തതെങ്കിൽ രാജ്യത്തിന് ഒരു പ്രയോജനം ഉണ്ടാവും അപ്പോൾ ആ കാർട്ടൂൺ എസ് എഫ് ഐക്കാർ കണ്ടിരിക്കും ആയിരിക്കും അതുകൊണ്ടായിരിക്കും അവർ വാഴ വെച്ച് അതായിരിക്കും വാഴ തന്നെ എടുത്തു വെച്ചു കാരണം വേറെ അവർക്ക് ബ്രാവോ മാവോ ഒന്നും പറ്റില്ല നമ്മുടെ നാട്ടിൽ ഈ സ്വീകരണം കൊടുക്കുമ്പോഴേ അവിടെ വാഴ വെക്കുന്ന ഒരു പരിപാടിയുണ്ട് രാഹുൽജിയുടെ സ്വീകരണത്തിൽ എന്തായാലും വാഴ വെക്കാൻ പറ്റൂല അത് ശരി വാഴ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു ആക്ഷേപം എന്നുള്ള നിലയിൽ എന്തായാലും എസ് എഫ് ഐക്കാർക്ക് നമ്മൾ സല്യൂട്ട് ചെയ്യണം അല്ലേ അവർക്ക് ഒരു ബിഗ് സല്യൂട്ട് അല്ലേ
ഒരു ബിഗ് സല്യൂട്ട് ചെയ്യണം. കാരണം ഇനിയും ഒരു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ വീണ്ടും വേണ്ടി വരും. വേറെ കാര്യമുണ്ട്, അവരിത് കാണിച്ചതിനകത്ത് മുഖ്യമന്ത്രിയും പാർട്ടിയും അവരെ പിന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്ക് പിന്നെ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണോ ശിക്ഷിക്കണോ കേസെടുത്തു, അവരെ 18 പേരെയും കൊണ്ട് അറസ്റ്റ് ചെയ്തു. അതൊക്കെ സി പി എം ഒരിക്കലും ഈ അക്രമത്തെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രതിഷേധങ്ങളെയൊന്നും സി പി എം അംഗീകരിക്കുന്നില്ല. അത് പ്രത്യേകിച്ച് പിണറായി വിജയൻ. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരിക്കൽ പത്രപ്രവർത്തകരായ ഞങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കു പറഞ്ഞുകൂടാ എന്ന് പറഞ്ഞതിൻ്റെ കാരണം അക്രമത്തെ തള്ളിപ്പറയും എന്നുള്ളതിൻ്റെ ഒരു ധ്വനിയും കൂടി. ഇവിടുത്തെ കോൺഗ്രസ് തള്ളി പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ അതായത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇവിടെ നിന്ന് പല ചർച്ചകളും നടത്തി. ഇവിടെ കേരളം കലാപഭൂമിയാക്കാൻ ഇവിടുത്തെ കോൺഗ്രസും പ്രതിപക്ഷവും ഇവിടെ പിന്നെ തുനിഞ്ഞു. അവർ അക്രമങ്ങൾ അടിച്ചുവിട്ടു എത്രയോ അടുത്ത്. എന്തെല്ലാം ഇത് ഇതിലും വലിയ സംഭവങ്ങളുണ്ടായി. പാർട്ടി ഓഫീസിൽ അടിച്ചു തകർത്തു. എന്തെല്ലാം ചെയ്തു? ചെയ്യരുതെന്ന് പറഞ്ഞില്ല. ചെയ്യരുതെന്ന് കോൺഗ്രസ് പറഞ്ഞില്ല. അത് സുധാകരൻ പറഞ്ഞില്ല, പിന്നെ വി ഡി സതീശൻ പറഞ്ഞില്ല, രമേശ് ചെന്നിത്തല പറഞ്ഞില്ല, ഉമ്മൻചാണ്ടി പറഞ്ഞില്ല, ആന്റണി പറഞ്ഞില്ല, ഒരു മനുഷ്യരും മുതിർന്ന നേതാക്കൾ ആരും പറഞ്ഞില്ല ചെയ്യരുതെന്ന്. അവർ ചെയ്യട്ടെ എന്നാ പറഞ്ഞത്. ഇപ്പോ അപ്പൊ ഇത് ഇത് തമ്മില് നമ്മള് തൂക്കി നോക്കുമ്പോൾ ആർക്കായിരിക്കും തൂക്കം കൂടുതൽ? തൂക്കം കൂടുതൽ തീർച്ചയായിട്ടും എസ് എൽ പിക്കാർക്ക് തന്നെ, സി പി എംമാർക്ക് തന്നെ. ഒരു സംശയമില്ല, സംശയമില്ല, ഒരു സംശയമില്ല. ആർക്കും സംശയവും ഇല്ല, നിങ്ങൾക്ക് മാത്രമേ സംശയമുള്ളൂ, നമുക്ക് ആർക്കും സംശയമില്ല.